മറുപടി ഞങ്ങളുടെ സ്നേഹം ഞങ്ങൾ എങ്ങനെ തരാന്ന് അറിയോ? നമ്മുടെ കണ്ടസ്റ്റൻസ് എല്ലാരും കൂടെ റെഡി, 1 2 3 ഇതെല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ സിത്താര ചേച്ചി ഇതായി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ജഡ്ജിങ് പാനൽ കംപ്ലീറ്റ് ആവണമെങ്കിൽ രണ്ടുപേരും കൂടെ ഉണ്ട്. അപ്പുറത്ത് ഉപ്പുറത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം ഷെരീഫ് കെയും അതുപോലെ തന്നെ ബിജുണ്ടും. സോ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ബി ജി പാൽ ആൻഡ് ഷെരീഫ് പുത്തലോൻ. മക്കളെ പോലെ ഉണ്ടല്ലോ, സൈമസ് ഇരട്ടകളെ പോലെ ഉണ്ട് രണ്ടുപേരും. ഈ കട്ടച്ച
ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാണ്. അപ്പൊ ഇതെല്ലാം സിത്താർ ചേച്ചിയുടെ ആ ഒരു പാട്ടോട് കൂടി നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ശരിക്കും ഒരുപാട് വാവ് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും നമ്മുടെ എപ്പിസോഡിൽ നിന്നുള്ളത്, 100% ഉറപ്പാണ് അല്ലേ. അതിൽ ഒരു വാവ് ഫാക്ടർ, രണ്ടാമത്തെ മൂന്നാമത്തെ വാവ് ഫാക്ടേഴ്സ് ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അടുത്തത് നിങ്ങൾ കണ്ടസ്റ്റൻസിൽ നിന്നാണ്. സോ നമ്മുടെ കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആരായിരിക്കും ആദ്യമായിട്ട് പെർഫോം ചെയ്യാൻ വരിക എന്നുള്ളത് നമുക്കറിയണം. സോ ആദ്യം പെർഫോം ചെയ്യാൻ വരുന്നത് ആരാണ് കുക്കു? മൾട്ടിപ്ലെക്സ് റൗണ്ടിൽ സ്നേഹി. സ്നേഹ, സ്നേഹിച്ച് കണ്ണൂർന്നാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് സ്നേഹിച്ചതിനെ കുറിച്ച് പറയാൻ കുറച്ച് പേടിയുണ്ട്. ചേച്ചി എന്നെ അടിക്കൊന്നുമില്ലെങ്കിലും ആ നോട്ടം മതി ഒന്ന് ഞെട്ടാൻ. പിന്നെ അന്ന് ഞാനൊരു തമാശക്ക് പാടിയതായിരുന്നു കലിപ്പ് എന്നുള്ള ആ സോങ്. പക്ഷേ ഇപ്പൊ സ്നേഹിച്ചയുടെ നാട്ടുകാർ മൊത്തം സ്നേഹിച്ചിനെ കലിപ്പ് സ്നേഹ എന്നാ വിളിക്കുന്നത്. പിന്നെ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ചേച്ചി എടുക്കുന്ന പാട്ടിനോടൊക്കെ ചേച്ചിക്ക് ഭയങ്കര ഡെഡിക്കേഷനാണ്, ഭയങ്കര പ്രാക്ടീസ് ഒക്കെയാണ്. എന്താണ് നമുക്ക് കാണാം. ഞാൻ പുഞ്ചിരി ബസ്സിലെ സുനിലായിട്ട് ഇഷ്ടത്തിലാ. അടുത്താഴ്ച ഞങ്ങൾ ഒളിച്ചോടാൻ തീരുമാനിക്കുക. സ്വന്തം ഡിസൈനിങ് ആണോ എല്ലാം? അതെ അതെ, നല്ല ഭംഗിയുടെ നല്ല പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ, ഇതിട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. താങ്ക് യു. അപ്പൊ മൾട്ടിപ്ലെക്സ് ഹിറ്റ്സിൽ ഏത് സോങ് ആണ് മോള് സെലക്ട് ചെയ്തിട്ടുള്ളത്? ഞാൻ എന്നും നിന്റെ മൊയ്തീൻ എന്ന മൂവിയിലെ കാത്തിരുന്ന് നിങ്ങും തോണിക്കാരാ നിന്റെ കൂട്ടിനായി കൊതി
കൊണ്ടാകും കാലം നാഥനിൽ അമൽ ചെയ്തോളീൻ എന്നും നാഥനിൽ അമൽ ചെയ്തോളീൻ അഴലിൻ്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു ചേച്ചി നല്ല പെർഫോമൻസ് ആയിരുന്നു. താങ്ക് യു ചേച്ചി. വളരെ ഡെയറിങ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ്. ഇങ്ങനെ ഒരു പാട്ട് കോമ്പറ്റീഷനിൽ പാടുമ്പോഴേ വേറെ ആരോടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വളരെ കാമായിട്ട് മനസ്സിലൊട്ടും ടെൻഷനൊന്നും ഇല്ലെങ്കിൽ മാത്രമേ വൃത്തിയാവുള്ളൂ ഇങ്ങനത്തെ പാട്ടുകൾ പാടുന്ന സമയത്ത്. വളരെ എന്താ പറയുക, സെൻസിറ്റീവായിട്ട് പാടേണ്ട തരം പാട്ടല്ലേ അത്. ഭംഗിയായിട്ട് തന്നെ പാടി സ്നേഹ. പിന്നെ സ്നേഹയ്ക്ക് തന്നെ അറിയാലോ എവിടെയൊക്കെയാണ് ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടായിട്ടുള്ളത്. ബ്രീത്തിൻ്റെത് അവരുടെ ഉപദേശം വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവണം. കാരണം ഒന്ന് രണ്ട് സ്ഥലത്ത് അതേ പ്രശ്നം കൊണ്ട് തന്നെ, ശ്വാസത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ശ്വാസം തികയാണ്ട് വരികയും അത് ശ്രുതിനെ ബാധിക്കുകയും ചെയ്തു. അത് അവിടെ അവിടെ മറ്റതെല്ലാം ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയായിട്ട് പാടി, നല്ല ശബ്ദം സ്നേഹയുടെ. അപ്പോൾ സ്നേഹ ഇവിടെ ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ വേദിയിൽ തന്നെ ഇങ്ങനെ പാടാൻ, സ്റ്റുഡിയോയിലേക്ക് ചെന്നാൽ ഗംഭീരമായിട്ട് പാടാൻ പറ്റും. ഓൾ ദി ബെസ്റ്റ്. ഇതൊരു വെരി വെരി ഗുഡ് പെർഫോമൻസ് ആയിരുന്നു. താരം പറഞ്ഞ പോലെ ഒരു ധൈര്യം വേണം ഇത് പാടണമെങ്കിൽ. റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പാടുന്ന അത്ര സുഗമമായിട്ട് ഇത് പാടാൻ പറ്റില്ല, കാരണം വളരെ നീളമുള്ള വരികളും ഒക്കെ ആയിട്ട്. അപ്പോൾ ലൈവ് പാടണമെങ്കിൽ ഇങ്ങനെ ബ്രത്ത് എടുക്കാൻ കണ്ടം തുണ്ടം മുറിക്കേണ്ടി വരും. പക്ഷേ അത് അറിയിക്കാത്ത രീതിയിൽ വളരെ രസകരമായിട്ട് സ്നേഹ പാടി കേട്ടോ. ഇനി ഇമോഷൻ ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ നന്നായിട്ട് പാടി. വെരി ഗുഡ് ചേട്ടാ. സ്നേഹ ഈ പാട്ട് പാടുന്ന സമയത്ത് സ്നേഹൻ്റെ ഈ ആ മുഖഭാവം കറക്റ്റാണ്. കാരണം ആ ഭയങ്കര എന്താ പറയുക അല്ലേ, അത്രയും ആ പാട്ട് ചേർന്ന രൂപത്തിലാണ് സ്നേഹ പാട്ട് പാടിയത്. നല്ല രസമായിരുന്നു കേൾക്കാൻ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട് സ്നേഹയുടെ ശബ്ദം വളരെ നല്ലതാണ്. പിന്നെ ഈ പാട്ടിൽ ബ്രീത്തിൻ്റെ കുറേ പ്രോബ്ലം വരാൻ സാധ്യതയുള്ള പാട്ടാണ്. ബ്രീത്ത് എവിടെ കട്ട് ചെയ്യണമെന്ന് ആദ്യം പ്ലാൻ ചെയ്യണമെന്ന് ഞാൻ അന്ന് പറഞ്ഞു. ഗ്രൂമിങ്ങിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലാൻ ചെയ്യണം, എല്ലാവരോടും ചോദിച്ചിട്ടാണ്. അതൊരു പരിധിവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം സ്നേഹ വളരെ നന്നായിട്ട് പാടി, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വെരി ഗുഡ്. താങ്ക് യു ഷെരീഫ്ക, താങ്ക് യു ഓൾ ജഡ്ജസ്. അപ്പോൾ ഇതിൽ മൂന്ന് ജഡ്ജസും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒരുവിധം അഞ്ച് റൗണ്ട് കഴിഞ്ഞു, എൻ്റെ എല്ലാ റൗണ്ടും കഴിഞ്ഞു. എനിക്ക് ഫൈനൽ റിസൾട്ടാണ് അറിയേണ്ടത് ഈ 26 ദിവസത്തെ യാത്രയിൽ. ആ 26-ാമത്തെ ദിവസം വരെ ഉണ്ടാവണം അല്ലേ സ്നേഹക്കുട്ടി? ലെറ്റ്സ് ഹോപ്പ് ഫോർ ദി ബെസ്റ്റ്. പ്രാർത്ഥിക്കുക, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക, അത്ര മാത്രം പറഞ്ഞു. ആൻഡ് കൺഗ്രാറ്റ്സ്. താങ്ക് യു. താങ്ക് യു. യെസ്, അങ്ങനെ സൂപ്പർ വോയിസിൽ കോമ്പറ്റീഷൻസ് ഇങ്ങനെ തകൃതിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കണ്ടെസ്റ്റന്റ് ആരാണ് നമുക്ക് അറിയണ്ടേ? മെയിൽ ആയിരിക്കോ ഫീമെയിൽ ആയിരിക്കോ? കുക്കുന്ന് അറിയാം ആൻസർ. കുക്കു, ആരാണ് അടുത്ത പാടാൻ വരണേ? മെഹഫിൽ റൗണ്ടില് ഡാൻസിങ് ചേട്ടൻ. കഴിഞ്ഞ എപ്പിസോഡ് ടെലികാസ്റ്റിന് ശേഷം ഡാൻസിങ് ചേട്ടൻ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഹിറ്റായി. പക്ഷെ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, ഇപ്പൊ പുള്ളിക്കാരനെ കാണുമ്പോ കാണുമ്പോ ആൾക്കാരെ ചോദിക്കുന്നത് ആരാണ് ഈ ടോയ് എന്നാണ്. ആരാണ് ഈ ഇവരുടെ മുമ്പിൽ വെച്ച് കുറച്ചേരം സംസാരിച്ച് അതാണ് പ്രശ്നം. ഇപ്പൊ ഡാൻസിങ് ചേട്ടൻ പറയുന്നത് ഈ ട്വൈൻ പറയുന്നതിന് പകരം പേര് തന്നെ പറയുന്നതായിരുന്നു ഭേദം എന്നാണ്. എന്തായാലും ഇതൊക്കെ അങ്ങനെ പോകുന്നുണ്ടെങ്കിലും പാട്ടിന്റെ പ്രാക്ടീസ് ഒക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ എഫക്റ്റ് സ്റ്റേജിൽ കാണാൻ നോക്കാം. എന്താ പ്രശ്നം? ഇതല്ലേ മനസ്സിൽ പറഞ്ഞേ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഇത് എങ്ങനെ എനിക്ക് മനസ്സിലായിന്നല്ലേ? അതൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ടാൻസിന്റെ അടുത്ത് ടാൻസിൽ ഇടുന്ന കോസ്റ്റ്യൂമിന്റെ കളി ഞാൻ ഇടുള്ളൂ എന്ന്? കിട്ടിയില്ല. അല്ല, ടാൻസൻ പറഞ്ഞ ഞാൻ ഇട്ടിട്ട് വന്നേനെ. അതായത് അതിനൊന്നും എനിക്ക് സമയമില്ല, കാരണം ഈ ഷൂട്ടിന് വരുമ്പോ എനിക്ക് എക്സാം ആയിരുന്നു. അപ്പൊ എനിക്ക് ഒന്നിനും വിളിക്കാൻ സമയം കിട്ടിയില്ല. അല്ല, ഇവിടേക്ക് ഒരു പാടൊക്കെ കാണുന്നുണ്ടല്ലോ, എന്തു പറ്റി? അന്നൊരു ജെനിയുടെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നില്ലേ, ജെനിയുടെ ആങ്ങള ഷിഫ്റ്റിന്ന് വന്നു എന്നാ തോന്നണേ.
എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല. ശരി, ഓക്കേ, അപ്പൊ ഏത് സോങ്ങാ പാടുന്നേ? ഷെറീഫൊക്കെ തന്നെ പാടിയ അവതുണ്ടാകും കാലം. നടക്കേ
മാതാപിതാവസ്ഥാതിൻ വചനം നെഞ്ചിലേറ്റി നടന്നു, മനസ്സുള്ളിൽ സ്നേഹത്തിന്റെ പൂന്തേ നിശലും വാരി പുണർന്നു. മാതാപിതാവസ്ഥാതിൻ വചനം നെഞ്ചിലേറ്റി നടന്നു, മനസ്സുള്ളിൽ സ്നേഹത്തിന്റെ പൂന്തേ നിശലും വാരി പുണർന്നു. ഇസ്ലാമായി നമ്മൾ ജനിച്ച് മുസൽമാനായി ജീവിക്കണം, ഇത്തിരി പോന്നൊരു ജീവിതമാണ്. മുസൽമാനായി ജീവിക്കണം, ഇത്തിരി പോന്നൊരു ജീവിതമാണ്. ഒത്തിരി കർമ്മം ചെയ്തവരായാൽ റബ്ബിൻ മുന്നിൽ സലാമത്താണ്, സ്വർഗം നമ്മുടെ സമ്പത്താണ്. ആവതുണ്ടാകും കാലം എന്നും നാഥനിൽ അമൽ ചെയ്തോളീൻ, ഇഹലോകമിൽ സുഖവീതിയിൽ മതി മറന്നു മറന്നു നീ. അടിപൊളിയായിരുന്നു, ഭയങ്കര ഗ്രേസ്ഫുള്ളായിരുന്നു മോനെ. ഇത് പാടുമ്പോൾ ശരിക്കും എൻജോയ് ചെയ്ത് എല്ലാവരെയും എന്താ പറയുക, എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തു പാട്ടിലേക്ക്. ആ പിന്നെ ടോട്ടലി നല്ല രസമുണ്ടായിരുന്നു പാടുന്നത് കാണാനും പാട്ട് പ്രസൻറ്റ് ചെയ്യുന്നതും. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് തോന്നിയ ഒരു മിടുക്ക് എന്താണെന്നറിയോ, ചില നമ്മൾ സ്പീഡിൽ പാടിയ ചില സംഗതികൾ അത് വളരെ സ്ലോയിൽ നല്ല നീറ്റായിട്ട് പാടിയെടുക്കുക എന്നുള്ളത് ഒരു മിടുക്കാണത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ പാടുന്നൊരു സംഗതി ഇല്ലേ, ആ അങ്ങനെ ഒരു സാധനം പാടുന്നുണ്ട്. അത് ഇക്ക പാടിയേക്കുന്നത് ഭയങ്കര സ്പീഡിലാണ്, അതൊന്നും എനിക്ക് കിട്ടൂല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ഒരു സ്റ്റൈൽ ഉണ്ടാവും. ഇപ്പം ഞാനിപ്പം ഡാൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും പാടുന്നുണ്ട്, താൻസനും പാടുന്നുണ്ട്. താൻസൻ്റെ സിംഗിങ്ങിന് വേറൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തണം. അവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. എന്തായാലും നന്നായിട്ട് പാടി വരിക. എനിക്കും അതേ അഭിപ്രായം തന്നെയാണ്. ആഘോഷമായിരുന്നു പാട്ട് കേട്ടോ. പിന്നെ മുമ്പെങ്ങും മുമ്പും ഒരു പോസിറ്റീവ് വൈബ് തന്നെ താൻസൻ തന്നിരുന്നു. പക്ഷേ ഇതിലെന്തോ ഒരു വളരെ പ്ലീസിങ് ആയിട്ടുള്ളൊരു ഒരു താൻസൻ തന്നെ അറിഞ്ഞ് പാടുന്ന ഒരു ടെൻഷനൊന്നും താൻസനെ ബാധിച്ചതായിട്ട് തോന്നിയില്ല അല്ലേ. നന്നായിരുന്നു കേട്ടാ, നന്നായിരുന്നു, നന്നായിട്ട് പാടി. എനിക്ക് ഇഷ്ടപ്പെട്ടു ആ പ്രസന്റേഷൻ, വളരെ ഇഷ്ടപ്പെട്ടു താൻസൻ. വെരി ഗുഡ്, താങ്ക് യു വിച്ചഡ, താങ്ക് യു സോ മച്ച്. സലൈറ്റ് പാടി. താൻസന്റെ ഇതുവരെയുള്ള പെർഫോമൻസിൽ ഏറ്റവും രസം, ഏറ്റവും എൻജോയ് ചെയ്തത് ഇത് തന്നെയാണ്. മറ്റേലൊക്കെ ഒരു ഒരു സൂക്ഷിച്ച് പാടുന്ന ആളായിരുന്നു താൻസൻ. തെറ്റരുത് തെറ്റരുത് എന്നുള്ളത്. ഇതില് ചെറിയ ചെറിയ ഇങ്ങനെ കുഞ്ഞു മിസ്റ്റേക്സ് ഒക്കെ ഇതുണ്ട്. അതൊന്നും അത്രയൊന്നും അത് ഈ താൻസൻ പറഞ്ഞതായിട്ട് ശരിയാ, എന്തെങ്കിലും ആവട്ടെ എന്ന് അതേമാതിരി പാടി. അത് അത് നല്ലോണം ഗുണം ചെയ്തിട്ടുണ്ട് ഈ പെർഫോമൻസ്. നല്ല നല്ലൊരു പാട്ട്, നല്ല ആ പാട്ടിൻ്റെ പോക്കുണ്ടല്ലോ, നല്ല എൻ്റെ നല്ല രസമുണ്ട് കേൾക്കാൻ. ട്യൂണൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. വെരി നൈസ് ആൻഡ് വെരി ഗുഡ്. താങ്ക് യു സുതാർ ചേച്ചി, താങ്ക് യു ഓൾ ജഡ്ജസ്. അങ്ങനെ താൻസൻ ചേച്ചി ഈ മനഃപൂർവ്വം കൂളായി പാടുന്ന ടെക്നിക്ക് വേറെ ആർക്കും പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. ശരി, നമ്മുടെ കോമ്പറ്റീഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്. അടുത്ത കണ്ടസ്റ്റന്റ് നമുക്ക് വെൽക്കം ചെയ്യാം. കൊക്കോ ആരാണ് അടുത്തത്? മൾട്ടിപ്ലെക്സ് റൗണ്ടില് റോഹൻ ചേട്ടനാണ് വരുന്നത്. പക്ഷെ റോഹൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിണ്ടായി പുകഴ്ത്തി പറയണമെന്ന്. അതുകൊണ്ട് സുന്ദരനായ റോഹൻ ചേട്ടൻ വരുന്നു.
തമാശക്ക് ഞാൻ റോഹൻ ചേട്ടൻ കോഴിയാണെന്ന് പറഞ്ഞതിന് റോഹൻ ചേട്ടന് വന്ന 5 മാരേജ് പ്രപ്പോസൽസാണ് മുടങ്ങിപ്പോയത്. പിന്നെ അത് മാത്രമല്ല, റോഹൻ ചേട്ടൻ്റെ നാട്ടിലുള്ള എല്ലാ കോഴിക്കടകൾക്കും ഇപ്പോൾ റോഹൻ എന്ന് പേരിട്ടിട്ട് റോഹൻ ചേട്ടൻ്റെ ഫ്ലെക്സ് വെച്ചിട്ടാണ് കച്ചവടമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ ഞാൻ ഒന്നുകൂടി പറയാണ്, റോഹൻ ചേട്ടൻ ഒരു കോഴിയല്ല. പിന്നെ കല്യാണമൊക്കെ അന്വേഷിക്കുമ്പോൾ ഒന്ന് നന്നായിട്ട് അന്വേഷിക്കുന്ന നല്ലതാ. ഞാൻ പറയണത് നിങ്ങൾ കാര്യമാക്കണ്ട. കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എന്റെ കൺഫ്യൂഷൻ തീർക്കണമേ. തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനെ, സങ്കടം ഈ വിധം എന്തിനു തന്നതു സാംബ സദാശിവനെ. രോഹൻ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം ഇതിപ്പോ ഉണ്ടല്ലോ. എന്താ പറയാ, ചെണ്ട ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും വന്ന് കൊട്ടിയിട്ട് പോലെ ആ അവസ്ഥയായി. ഇപ്പൊ എന്താ, ഞാൻ എവിടെ ഇരുന്നാലും അവിടെ വന്ന് കൊട്ടിയിട്ട് പോകും, ഒരാവശ്യമില്ല. ഓക്കെ, അപ്പൊ മൾട്ടിപ്ലക്സ് ഹിറ്റ്സില് ഏത് സോങ്ങ് സെലക്ട് ചെയ്തിട്ടില്ല? ഞാൻ ഇന്ന് സെലക്ട് ചെയ്തേക്കുന്നത് അഴലിന്റെ ആഴങ്ങളിൽ നിന്നുള്ള സോങ് ആണ്.
പതറുന്ന രാഗം നീ എരിവേണലിൽ അത്തരായി നീ പേയും നാൾ ദൂരയാ നിലവിട്ട കാറ്റായ മരുഭൂമിയിൽ പൊൻ കൊലുസു കുഞ്ചുമാഷങ്ങളിൽ ചിലർക്ക് നല്ല ശുദ്ധി ശുദ്ധതയോടെ പാടാൻ പറ്റും, താളം നിബദ്ധമായിരിക്കും ചിലർ, മറ്റു ചിലർ നല്ല വോയിസ് ആയിരിക്കും, മറ്റ് അങ്ങനെ ഒരുപാട് ക്വാളിറ്റി. ഈ കൂട്ടത്തിൽ ഒരു പക്ഷെ ഞാനൊരു എക്സ്പ്രഷന് മാർക്കിടുകയാണെങ്കിൽ ഞാൻ റോഹനായിരിക്കും കുറച്ച് പോയിന്റ്സ് കൂടുതൽ. നല്ല സുഖമുണ്ടായിരുന്നു കേൾക്കാൻ, ഒരു ചിത്രരചന പോലെ തോന്നി പാട്ട് പാടിയപ്പോൾ. ചില കാര്യങ്ങൾ സ്ഥിരമായി റോഹന് സംഭവിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ വന്നില്ല, പ്ലാൻസ് പല അങ്ങനെ ചിലത് ഇങ്ങനെ സ്ലിപ്പായി പോകുന്നു, അല്ലെ കുഴഞ്ഞു പോകുന്നു പറയുകയാണെങ്കിൽ, അത്രേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു, വെരി ഗുഡ്. രോഹൻ നന്നായിട്ട് പാടി മോനെ. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളെ തോന്നിയത്. ഒന്ന്, ഈ എനിക്ക് തോന്നുന്നു രോഹൻ്റെ ശബ്ദം കൊണ്ടായിരിക്കാം ചില സ്ഥലത്ത് ചില നോട്ടുകൾക്കുള്ള ഒരു പ്രശ്നം. കാരണം തുടങ്ങുമ്പോൾ തന്നെ അത് കുറച്ചും കൂടെ ഒന്ന് ചില നോട്ടൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനുണ്ട്. അതുപോലെ എനിക്ക് ഫുള്ളായിട്ട് തോന്നിയ ഒരു കാര്യം എന്താ വെച്ചാൽ, ചെയ്തൽ പ്രാണനിൽ ചെയ്തൽ പ്രാണനിൽ, ആ അതൊന്നും ക്ലിയർ ആവണമെന്ന് തോന്നി. പിന്നെ ഹമ്മിങ് പാടിയതും രണ്ടാമത് അതൊന്നും അതും കൂടെ റെഡിയാണെന്ന് തോന്നി. അതുപോലെ ഞാൻ മാത്രമായി അത്ര മതി. ഇപ്പോൾ ഞാൻ അത്ര അധികം പാടുന്നുണ്ട് അത്. ഞാൻ മാത്രമായി, അത് ഞാൻ മാത്രമായി നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. അപ്പോൾ ആ ഒരു അങ്ങനത്തെ ചില സംഗതികൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, വെരി ഗുഡ്, നല്ല പെർഫോമൻസ്. റോഹൻ വേറെ ഇപ്പം ഞാനെന്താ പറയുക, ആവശ്യം ഇഷ്ടം പോലെ അപ്രിസിയേഷൻ ആയി റോഹൻ. നല്ലതായിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ല പാട്ട്.
നല്ല കേട്ടോണ്ടിരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ ഭയങ്കര ക്രിട്ടിക്കലായിട്ട് കേൾക്കാനായിരിക്കില്ല നമുക്കിഷ്ടം, അതിൻ്റെ തെറ്റെന്താണെന്ന് അങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പം നമുക്ക് നമ്മളുടെ ആ ഒരു ലിസണിങ്ങിനെ ബ്രേക്ക് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഡിസ്റ്റർബൻസും റോഹൻ്റെ പാട്ടിലുണ്ടായിരുന്നില്ല. അത് നമുക്ക് അതൊരു മുഷിൽ തോന്നണമെങ്കിൽ അതിലും വലിയ തെറ്റുണ്ടാവണമല്ലോ, അതൊന്നും ഉണ്ടാവില്ല. റോഹൻ വളരെ സൂത്തിങ് ആയിട്ട് സ്മൂത്തായി വളരെ എക്സ്പ്രസീവായിട്ട് പാടി, നല്ലോണം ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ ഓരോ കാലത്തും ഓരോ തരം ശബ്ദങ്ങൾ ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാവർക്കും പ്രിയപ്പെട്ട, അതിന് ബ്രേക്ക് ചെയ്യണ രീതിയിലായിരിക്കും ചിലപ്പോൾ അടുത്ത വേറൊരു വോയിസ് വന്നിട്ട് അത് പിന്നെ കുറേ നാൾ ആളുകൾ ഇഷ്ടപ്പെടുകയും ആ തരത്തിൽ സിമിലർ ആയിട്ടുള്ള ശബ്ദങ്ങൾ പിന്നെ കുറേ നാൾ ആളുകൾ കേൾക്കും, പിന്നെ അത് മാറി അടുത്ത ശബ്ദം വരും. എനിക്ക് റോഹൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊക്കെ കണ്ടംപററി ആയിട്ടുള്ള നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള മെയിൽ സിംഗേഴ്സിനൊക്കെ ഉള്ള ആ ഒരു വളരെ ഹസ്കി സോഫ്റ്റ് അങ്ങനത്തെ ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ശബ്ദത്തിനോടാണ് സാമ്യം റോഹൻ്റെ സിംഗിങ്ങിന്. അപ്പം അതൊക്കെ റോഹനൊരു ഗുണത്തിൽ വരട്ടെ, റോഹന് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റട്ടെ. അങ്ങനൊരു വളരെ പോപ്പുലർ പാട്ടുകാരനായി സ്വന്തം പാട്ടുകളൊക്കെ പാടുന്ന ആളാവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. ഓൾ ദ വെരി ബെസ്റ്റ് ആൻഡ് വെരി ഗുഡ്. താങ്ക് യു സോ മച്ച് സിതാര ചേച്ചി ആൻഡ് ഓൾ ജഡ്ജസ്. അപ്പോൾ എല്ലാ റൗണ്ട്സും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്, ഇനി ബാക്കി നമുക്ക് എലിമിനേഷനിൽ അറിയാം അല്ലേ. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഓൾ ദ ബെസ്റ്റ് വിഷസ് റോഹൻ. താങ്ക് യു സോ മച്ച് ചേച്ചി. പ്രാർത്ഥിക്കില്ലേ? പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴേ പ്രാർത്ഥിച്ചു തുടങ്ങി കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം എല്ലാ കണ്ടസ്റ്റൻസിനെയും ഞാൻ ഒന്നുകൂടെ വെൽക്കം ചെയ്യുകയാണ്. നമുക്കൊരു വൈൻഡ് അപ്പ് സോങ് പാടിയിട്ട് എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ.
കോസ്റ്റ്യൂം കിഡ്സി ഫോർ ലക്ഷ്മി, സനൂഫ ആൻഡ് സിതാര, ലേഡീസ് പ്ലാനറ്റ് പെരിന്തൽമണ്ണ, കോസ്റ്റ്യൂം കിഡ്സി ഫോർ ബിജിബാൽ ആൻഡ് ഷെരീഫ് എം ലോഞ്ച്, കോസ്റ്റ്യൂം കിഡ്സി ഫോർ സി ജൂസിയാൻ, ഹോളിവുഡ് മെൻസ് വിയർ നോർത്ത് പരവൂർ, ലൊക്കേഷൻ കിഡ്സി വൈത്തിരി വില്ലേജ് റിസോർട്ട് വയനാട്.